ഈ ആകാശവും ഭൂമിയും വരെ തൂക്കി നോക്കാൻ പറ്റുന്ന ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസ് നിറയ്ക്കാൻ പറ്റുന്ന ഒരു നന്മ പറഞ്ഞരട്ടെ. ഫലായ റസൂലുള്ളാഹ് നബി ഒന്ന് പറഞ്ഞു തരുമോ? നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മീസാനിനെ നിറയ്ക്കുമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദിക്റ അടിച്ചുകൊണ്ട് നടക്കണം ഞാനും നിങ്ങളും. ആ ദിക്റാണ് ഞാനും നിങ്ങളും ശ്രദ്ധിക്കണം. ഇനിയെങ്കിലും കളിയും തമാശയുമല്ല, ആ ദിക്റ മതി നമുക്ക് രക്ഷപ്പെടാൻ. അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈ നാക്കിൽ നിന്ന് എന്നാണോ തൊണ്ടയ്ക്ക് താഴെ ഇറങ്ങുന്നത് അന്നേ നമ്മൾ രക്ഷപ്പെടൂ. അത് തൊണ്ടയുടെ താഴേക്ക് ഇറക്കണം, നമ്മുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് ഇറങ്ങണം. ആ ഹൃദയത്തിന്റെ അകത്തേക്ക് ഇറങ്ങിയവരാണ് അല്ലാഹുവിന്റെ പ്രവാചകൻ, അവിടുത്തെ സ്വഹാബത്ത്, താബിഈങ്ങള്, തബഉ താബിഈങ്ങള്, ഇമാമുമാര്, ഔലിയാക്കന്മാര്, സയ്യിദന്മാര്, പണ്ഡിതന്മാര്, പഠിച്ചവനെ, അവരൊക്കെ അവരുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് അല്ലാഹു ഇറങ്ങിയവരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു ഇറങ്ങിക്കഴിഞ്ഞാ ഹൃദയത്തിന്റെ അകത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതം മാറുമല്ലോ, പിന്നെ ജീവിതം മാറുമല്ലോ. അവരെ കുറിച്ച് അല്ലാഹു പറയുകയാണ്, അവരെ കുറിച്ച് അല്ലാഹു പറയുകയാ, ഹൃദയത്തിന്റെ അകത്തല്ല ഇറങ്ങിയാ ഒന്നാമത് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? അല്ലാഹു ഹൃദയത്തിന്റെ അകത്ത് ഇറങ്ങിക്കഴിഞ്ഞ അല്ലാഹുവിനെ അല്ലാതെ ഈ ലോകത്ത് ഒന്നിനെയും അവർക്ക് പേടിയില്ല. അല്ലാഹുവിനെ അല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒരു മഖ്ലൂഖിനെയും അവന് പേടിയില്ല. ഈ ലോകത്ത് അവൻ ആരെയെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിൽ അവൻ അല്ലാഹുവിനെ മാത്രമേ ഭയപ്പെടൂ. ഒരു വല്ലാത്ത ഈമാനാണ്, ഒരു വല്ലാത്ത ധൈര്യമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അതിന് ഒരുപാട് വർഷം വേണമെന്നില്ല, മിനിറ്റുകൾ മതി സഹോദര. നിനക്ക് ചരിത്രം വേണോ? മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, അല്ലാഹുവിന്റെ പ്രവാചകനായ മൂസാ നബി അലൈഹിസ്സലാമും തന്റെ സഹോദരനായ ഹാറൂ നബി അലൈഹിസ്സലാം രണ്ടുപേരും കൂടെ പോവുകയാണ് അല്ലാഹനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ. ആരുടെ മുന്നിലേക്കാണ് കടന്നു പോകുന്നത്? ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ഞാനാണ് അല്ലാഹു എന്ന് പറഞ്ഞ് നടക്കുന്നവൻ സാധാരണ ആളല്ല ഫിർഔൻ. അവന്റെ പേര് കേൾക്കുമ്പോ എന്തു പറയണം? എന്താ വെടി കൊണ്ടതുപോലെ ഇരിക്കണ? എടാ അവന്റെ പേര് കാറൂ, നമ്രൂദ്, അബൂജഹൽ, ഉത്തുബത്ത്, ഷൈബത്ത്, ഇവന്റെ ഒന്നും പേര് കേൾക്കുമ്പോ ഒന്നും പറയാറില്ല. പക്ഷെ ഇവന്റെ പേര് പറയുമ്പോ പറയണം അബൂജഹലാര്. ഫിർഔനിന്റെ പേര് കേൾക്കുമ്പോ എന്തു പറയണം? ആ അവൻ അള്ള കൊടുത്തിരിക്കുന്ന പദവി അതാ. മാറാകട്ടെ, സാധാരണ ആളല്ല അവൻ. അവനെ കുറിച്ച് നിങ്ങൾ ചരിത്രം വായിച്ചു നോക്ക്, ഷെയ്ത്താനിനെക്കാളും വലിയ ഷെയ്ത്താൻ. അള്ളാഹു നമുക്ക് ഈ മാന്തരം മാറാകട്ടെ. അവൻ ആരാ നമുക്കറിയൊരു കഥ പറഞ്ഞുതരട്ടെ. ഷെയ്ത്താനെക്കാളും വലിയ ഷെയ്ത്താനുള്ള കാലമാണ്. നമ്മൾ ചോദിക്കുമല്ലോ, ഈ റമദാൻ മാസത്തില് എല്ലാ ഷെയ്ത്താനെയും മലക്കുകൾ പിടിച്ചു കെട്ടും, കെട്ടൂലേ? നിങ്ങൾ എന്താ വെടി കൊണ്ടതുപോലെ കിട്ടുവോ? റമദാൻ മാസത്തിന്റെ അന്ന് എല്ലാ ഷെയ്ത്താന്മാരെയും പിടിച്ചു ചങ്ങലേക്ക് ഇടുവോ? ഇടുവോ? ഇല്ലേ? ഇടും. എന്നിട്ട് നോമ്പ് പിടിക്കാതെ വിടിയും വലിച്ചു നടക്കണ ആ കാക്കാടെ ശരീരത്ത് കൂടിയിരിക്കണ ഷെയ്ത്താൻ ഏതാ? റമദാൻ മാസത്തിൽ പോലും നന്നവാത്തിന് നിങ്ങൾ പഠിക്ക്. ചരിത്രം പറയുന്നു, നാളെ നരകത്തിന്റെ മുന്നിൽ വെച്ച് ഇബിലീസ് ഒരു പ്രസംഗം നടത്തും. ഇബിലീസ് ഒരു വലിയ പ്രസംഗം നടത്തുന്ന അവസാനം ഇങ്ങനെ ഇരുന്നിട്ടാൾ ഞാൻ പറയും, വാളിയ വാ, വളിയനൊക്കെ കയറിക്കോ, എല്ലാം കയറിക്കോ, ഞാൻ പുറകെ വരാം, കേരളീയ എല്ലാത്തിനെയും കയറ്റി വാ, നരകത്തിലോട്ട് കയറ്റി വിടും. ഇങ്ങനെ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും യൂട്യൂബ് ക്രിയേറ്റർ മലയാളം. ഇപ്പോൾ ഞാനിത് പറഞ്ഞുതരാൻ പോകുന്നത് എങ്ങനെ നമുക്ക് സീറോ സബ്സ്ക്രൈബർ മുതൽ ഏത് സബ്സ്ക്രൈബർ ആയാലും നമുക്ക് എങ്ങനെ ലൈവ് ചാറ്റ് എനേബിൾ ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്. ഓക്കെ, നമ്മൾ സ്റ്റുഡിയോ എടുക്കുക. അതിനുശേഷം അപ്ലോഡ് വീഡിയോ, നമുക്ക് മേളിൽ കാണുന്ന അപ്ലോഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. ഈ നരകത്തിൽ കിടക്കുന്ന അതിനുശേഷം അപ്ലോഡ് വീഡിയോ, ഞാനാ നിന്നെയും പിഴപ്പിച്ചത് ഞാൻ തന്നെയാ, നിങ്ങളെല്ലാവരെയും പിഴപ്പിച്ചത് ഞാനാ. പക്ഷെ നീ സാധാരണ ആളല്ല, നിനക്ക് പ്രത്യേക പരിഗണനയാ. കാരണം ഇത്രയും പേരെ പിഴപ്പിച്ച ഇബിലീസ് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല ഞാനാ അല്ലയാണെന്ന്. പറഞ്ഞിട്ടുണ്ടോ? ഇബിലീസ് ആരോടും പറഞ്ഞിട്ടില്ല ഞാൻ അല്ലയാണെന്ന്. കാരണം അവൻ അല്ല ആരാണെന്ന് നല്ലതുപോലെ അറിയാം. ഇബിലീസ് ആരോടും ഞാൻ അല്ലയാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്ലോഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. ഞാനാണ്.
പെരുമാറാകട്ടെ. ഈ ഫിറഔനെ കുറിച്ച് പറയാൻ കടന്നു ചെന്നോ മുസാ നബി അലൈഹിസ്സലാം അവിടന്ന് പറഞ്ഞു ഫിറഔനോട് പറഞ്ഞു, നീയല്ല റബ്ബ്, നീയല്ലാത്ത ഒരു റബ്ബുണ്ട്, ഞാൻ ആ റബ്ബിന്റെ പ്രവാചകനാണ്. മുസാ നബി അലൈഹിസ്സലാം തെളിവ് കാണിച്ചു കൊടുത്തു, പ്രകാശിക്കുന്ന വിരല് കാണിച്ചു കൊടുത്തു, കയ്യിലിരുന്ന കമ്പടത്തെ താടയിട്ട് പാമ്പാക്കി കാണിച്ചു കൊടുത്തു. ഫിറഔൻ പറഞ്ഞു, ഇതൊക്കെ മാജിക്കാടാ മുസാ, ഇതൊക്കെ മന്ത്രവാദമാണ്, മായാജാലമാണ്, എന്റെ അടുക്കലുമുണ്ട്, ഇതിനെക്കാലും വലിയത് പ്രവർത്തിക്കുന്നവർ എന്റെ അടുക്കലുമുണ്ട്, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ വാടാ മുസാ. അല്ലാഹുവിന്റെ ഖുർആനിൽ വിവരിക്കുന്നുണ്ട്, മുസാ നബിയോട് പറഞ്ഞു, ഞാനൊരു സ്ഥലം പറയാം, ഞാൻ എന്റെ ആൾക്കാരെ വിളിച്ചു കൂട്ടാം, നീയും വാടാ മുസാ, നമുക്ക് പരസ്പരം മത്സരിക്കാം മുസാ, പേടിച്ചു ഓടല്ലേ മുസാ. മുസാ നബി അലൈഹിസ്സലാമിനോട് അവിടുന്ന് ഫിർഔന് പറയുകയാണ്. അവസാനം പറഞ്ഞ ദിവസം എല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ചു കൂടി, ഫിർഔനിന്റെ അനുയായികൾ മുഴുവനും ഒരുമിച്ചു കൂടി, ഫിർഔനിന്റെ കൂടെയുള്ളവർ തന്റെ കയ്യിലിരുന്ന കമ്പും വള്ളിയും താടയിട്ട് പാമ്പുകളാക്കി പിടിച്ചവനെ. അവസാനം മുസാ നബി അലൈഹിസ്സലാം തന്റെ കയ്യിലിരുന്ന കമ്പ് താഴേക്കിടുമ്പോ ഒരു വലിയ പാമ്പാവുകയാണ്. ആ പാമ്പ് മുഴുവനും പാമ്പുകളെയും പിടിച്ചു തിന്നുകയാ. ഇത് കണ്ടപ്പോ സാക്ഷാൽ ഫിറൌനിന്റെ കൂടെ നിന്നവരുണ്ടല്ലോ, അവർക്ക് സത്യം മനസ്സിലായി. ഫിറൌനിന്റെ കൂടെ നിന്നവർക്ക് സത്യം മനസ്സിലായി. അവർ പറഞ്ഞു, റബ്ബി മൂസാ വഹറൂ, അവര് പറഞ്ഞു, ഞങ്ങളെ മൂസയുടെ റബ്ബിൽ വിശ്വസിക്കുകയാണ്, ഞങ്ങളെ മൂസയുടെ റബ്ബിൽ വിശ്വസിക്കുകയാണ്. ഫിറൌനിന്റെ കാൽച്ചുവട്ടിൽ നിന്നവരാണ്, അവരാണ് മൂസാ നബിയുടെ കൂടെ കൂടുന്നത്, അവരാണ് മുസ്ലിമീങ്ങളായത്. അപ്പോഴാണ് ഫിറൌൻ പറഞ്ഞു, നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ല, നിങ്ങളൊക്കെ ഒരു ടീമാണ്, നിങ്ങളൊക്കെ ഒറ്റക്കെട്ടാണ്, നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ലടാ, നിന്നെയൊക്കെ ഇന്തപ്പന മരത്തിൽ കെട്ടിയിട്ട് നിന്നെയൊക്കെ ഞാൻ കയ്യും കാലും വെട്ടിയിട്ട് കൊന്നുകളയുമടാ. പടച്ചവനെ ഫിറൌൻ അവിടുന്ന് അവരോട് പറയുമ്പോ, മുസ്ലിമായിട്ട് പത്തു മിനിറ്റ് ഫിറൌനിന്റെ കൂടെ നിന്നവരാണ്. അവരുടെ ഹൃദയത്തിന്റെ അകത്ത് അല്ല കേറിയപ്പോ അവര് പറഞ്ഞ മറുപടി, മുസാ നബിയുടെ കൂടെ കൂടിയവര് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? നീ ഞങ്ങളെ കൂടി പോയാ കൊല്ലുമായിരിക്കും, കൂടി പോയാ നീ ഞങ്ങളെ കൊല്ലും, നീ ഞങ്ങളെ കൊന്നുകളയും, പക്ഷേ ഈ ദുനിയാവിൽ വെച്ചല്ലേ നിനക്കിത് ചെയ്യാൻ പറ്റൂ, പടച്ചവനെ ആഹ്റത്തിൽ വെച്ച് നിനക്ക് ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അല്ലാഹുവേ, ഫിറൌനിന്റെ മുഖത്ത് നോക്കിയിട്ട് പടച്ചവനെ, മുസ്ലിമായിട്ട് മിനിറ്റുകൾ മാത്രമുള്ളവരാ പറഞ്ഞത്, അതിനാണ് ഈമാനെന്ന് പറയുന്നത്. ആ ഈമാന ഹൃദയത്തിന്റെ അകത്ത് കയറിയാൽ പേടി നഷ്ടപ്പെടുമല്ലോ, ഭയം നഷ്ടപ്പെടുമല്ലോ, ഏത് കൊലകുംബനം തോറ്റുപോകുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്, ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായ ഖത്താബിന്റെ മകൻ ഉമറിന്റെ ചരിത്രം അറിയാത്ത ആരാവുള്ളത്? വല്ലാത്ത ക്രൂരനായിരുന്നല്ലോ. ഉമറിനെ പേടിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഉമറിനെ എല്ലാവർക്കും പേടിയാണ്. ചരിത്രം പറയുന്നു, ഉറങ്ങാത്ത മക്കളോട്, ഭക്ഷണം കടിക്കാത്ത കുട്ടികളോട് ഉമ്മമാര് പറയും, ഖത്താബിന്റെ മകൻ ഉമർ വരുന്നുണ്ട്, ഖത്താബിന്റെ മകൻ ഉമർ വരുന്നുണ്ട്. ഉമറിന്റെ പേര് കേൾക്കുമ്പോഴേ കുട്ടികൾ ഭക്ഷണം കഴിക്കുമായിരുന്നു. പേടിപ്പിച്ചിരുന്നത് ഖത്താബിന്റെ മകൻ ഉമറിന്റെ പേര് പറഞ്ഞിട്ടാ. ഉമർ അത്രയും ധൈര്യശാലിയാണ്. പടച്ചവനെ, ഈ ലോകത്ത് ആരെങ്കിലും നടന്നു വരുന്ന വഴിയിലൂടെ, ഉമർ വരുന്ന വഴിയിലൂടെ ഇബ്ലീസിന് പോലും നടക്കാൻ പേടിയാ. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞ ഏറ്റവും വലിയ ശത്രു ഇബ്ലീസ് ആണെന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയ ആ സാക്ഷാൽ ഇബ്ലീസ് ഉണ്ടല്ലോ, അല്ലാഹുവേ ഉമർ ഇബ്നുൽ ഖത്താബിനെ ഇബ്ലീസിന് പോലും പേടിയാ. ആ ഉമർ അത്രയും വലിയ ധൈര്യശാലിയാണ്. ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ തലയെടുക്കുന്നതിന് വേണ്ടി വരികയാ. അല്ലാഹുവിന്റെ പ്രവാചകന്റെ തലയെടുക്കാൻ വരുന്ന വഴിയിലാണ് അവിടുന്ന് പറഞ്ഞു, ഉമറേ, മുഹമ്മദിനെ കൊല്ലുന്നതിന് മുമ്പ് നീ ആദ്യം നിന്റെ പെങ്ങളെ നന്നാക്കടാ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ തന്റെ സഹോദരിയുടെ വീടിനകത്തേക്ക് കടന്നു ചെന്നു. അവസാനം
സാരം തന്റെ പ്രിയപ്പെട്ട പെങ്ങളെ വളരെ ക്രൂരമായി തല്ലി ചതയ്ക്കുകയാണ്. ചരിത്രം കേട്ടവരാണല്ലോ, ചരിത്രം പഠിച്ചവരാണല്ലോ. അവസാനം അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീട്ടിലേക്ക് കടന്നു വരികയാ, അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് ഊരി പിടിച്ച വാളുമായി ഖത്താബിന്റെ മകൻ ഉമർ കടന്നു വരുമ്പോ സഹാബികളുടെ കൈകാലുകൾ വിറയ്ക്കുകയാണ്. പടച്ചവനെ അവര് ഭയന്നു പോയി, അവര് ഭയന്നു പോയി. ഖത്താബിന്റെ മകൻ ഉമറാണ് വരുന്നത്. ആ ഉമറിങ്ങനെ ഉമറിങ്ങനെ കടന്നു വന്നപ്പോ മഴ പെയ്യുന്നുണ്ട, ചെറുതായിട്ട്. നിങ്ങൾ ഓടുക, നിങ്ങൾ ഓടുക. നിങ്ങൾ ആരെങ്കിലും വഴുത് പറയുമെങ്കിൽ ഞായ താടി ഇറങ്ങിയിരുന്ന നനയാണ്. കാരണം ഈ മഴയ്ക്കൊക്കെ അള്ളാഹു നമ്മുടെ പാപം കഴുകി ശുദ്ധിയാക്കി. ഇതിനെക്കാളും വേറൊന്നും കിട്ടാനില്ലല്ലോ. എടോ, ഈ മഴയ്ക്കൊക്കെ അള്ളാഹു നമ്മുടെ പാപം കഴുകിക്കളഞ്ഞ എന്ത് ചെയ്യും? അള്ളാഹു നമ്മുടെ പാപങ്ങൾ കഴുകി ശുദ്ധമാക്കുമാറാകട്ടെ. നമ്മുടെ ഉമ്മമാര് പ്രസവിച്ചതുപോലെ അള്ളാഹു പടച്ചവനെ, അള്ളാഹുവെ, ഒരു മൂന്ന് സ്വലാത്ത്, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അർഹമു റഹീമായ അല്ലാ, കാരുണ്യമാനായ അല്ലാ, കരുണക്കടലായ അല്ലാ, ദയാലുവായ അല്ലാ, മാലികായ അല്ലാ, പടച്ചവനെ ഈ സദസ് മുടക്കിയിട്ട് നിനക്കും കിട്ടാനില്ലല്ലോ അല്ലാ. ഇതിവിടെ നടന്നാല് നിന്നെ കുറിച്ച് പറയുന്ന മജ്ലിസാണ്. അല്ലാഹുവേ, ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഈ ലോകത്ത് നീ ആരെയെല്ലാം ഇഷ്ടപ്പെടുന്നു അവരുടെ ബറക്കത്ത് കൊണ്ട്, നിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട്, അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട്, അംബിയാക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, ശുഹദാക്കൾ, ബദിരീങ്ങൾ, പടച്ചവനെ നിന്റെ സ്വർഗം, നിന്റെ അല്ലാഹുവേ നിന്റെ സ്വർഗത്തിന്റെ ബറക്കത്ത് കൊണ്ട്, നിന്റെ കഅബാലയത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഹജറുൽ അസ്വദിന്റെ ബർക്കത്ത് കൊണ്ട്, നിന്റെ അർശും കുറുശും ലൗഹും ഖലമും എല്ലാത്തിന്റെയും ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ കാലാവസ്ഥ അനുകൂലമാക്കണേ അല്ലാ. കുറച്ചു നേരത്തേക്ക് നീയതെന്ന് മാറ്റി സഹായിക്കണേ അല്ലാ. നീ ഖൈറല്ലെങ്കിൽ, നീ ഖൈറല്ലെങ്കിൽ പടച്ചവനെ നീയത് ഒഴിവാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഖത്താബിന്റെ മകൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഊരി പിടിച്ച വാളുമായി അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ സഹാബികൾ പലരും പേടിച്ചിരിക്കുകയാണ്. സഹാബികൾ പലരും എന്തു ചെയ്യണമെന്നറിയാതെ പേടിച്ചിരിക്കുമ്പോ മഹാനായ സയ്യിദുനാ ഹംസ റളിയല്ലാഹു തആല അൻഹു, ഹംസ റളിയല്ലാഹു തആല അൻഹു ഉമർ ബിൻ ഖത്താബിനെ തടയുകയാ, ഉമർ ബിൻ ഖത്താബിനെ തടയുകയാ. എന്നിട്ട് പറഞ്ഞു, ഉമറേ, മുസ്ലിമാകാൻ വന്നതാണെങ്കിൽ നിനക്ക് ഇതിനകത്ത് കയറിയിട്ട് ജീവനോടെ തിരിച്ചു പോകാ. ഖത്താബിന്റെ മകനോട് പറയുകയാണ്, നീ മുസ്ലിമാകാൻ വന്നതാണോ? അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ചെന്ന് മുസ്ലിമായിട്ട് നീ ജീവനോടെ ഇവിടുന്ന് പോകും. അല്ലാതെ അല്ലാഹുവിന്റെ റസൂലിനെ എന്തെങ്കിലും ചെയ്യാൻ വന്നതാണെങ്കിൽ നീ ജീവനോടെ ഇതിനകത്ത് നിന്ന് തിരിച്ചു പോകൂല. ഉമർതങ്ങൾ പറയുന്നുണ്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരാൾ അങ്ങനെ പറയുന്നതെന്ന്. അല്ലാഹു ഈമ നൽകുമാറാകട്ടെ. എല്ലാരും പേടിച്ചു നിൽക്കുമ്പോ ഹംസ റളിയല്ലാഹു തആലഹു ധൈര്യത്തിൽ പറഞ്ഞു, നീ ജീവനോടെ ഇവിടുന്ന് പോകൂല. മുസ്ലിമാകാൻ വന്നതാണെങ്കിൽ കേറിക്കോ, മുസ്ലിമായിക്കോ. മുത്തി നബി എന്തെങ്കിലും ചെയ്താ നീ ജീവനോടെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകില്ല. അതൊരു ധൈര്യമാ, അതൊരു ഈമാനാ. എന്റെ പ്രിയപ്പെട്ടവര്, അങ്ങനെ ആ ധൈര്യം കയറിക്കഴിഞ്ഞ നമ്മളിപ്പോ എന്താ പറയണെന്നറിയോ? ഇപ്പൊ കേരള മുസ്ലിം നിങ്ങൾ പറയുന്നത്, ഉസ്താദേ, കേന്ദ്രം എല്ലാ സംസ്ഥാനങ്ങളിലും ജയിച്ച് കയറിക്കൊണ്ടിരിക്കുകയാ. പൗരത്വ ബില്ല് വരുന്നു, ഏക സിവിൽ കോഡ് വരുന്നു, ഫറദ, ഹിജാബ്, ഹലാല്, ഹറാം എല്ലാം പോകുന്നു. ഉസ്താദേ, നമ്മളൊക്കെ എന്ത് ചെയ്യും? ഉസ്താദേ, നമ്മളൊക്കെ എന്ത് ചെയ്യും? ഉസ്താദേ, ഈ ജാഗയും വീടും പറമ്പും സ്വത്തൊക്കെ കളഞ്ഞിട്ട് പോകണമല്ലോ. നമ്മുടെ പേടി അതാ. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ, അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമ്മുടെ പേടി എന്താ? ഇതൊക്കെ വിട്ടിട്ട് പോകണം. നമ്മുടെ ചിന്ത അതാ, ഇതൊക്കെ വിട്ടിട്ട് പോകണം. നമ്മളിങ്ങനെ പേടിച്ച് വരച്ചിടക്ക്, ആര്? അല്ലാഹു അല്ലാതെ ഒരു ഇലാഹില്ലെന്ന് പറയുന്നവൻ, എനിക്ക് അല്ലാഹനല്ലാതെ വേറെ ആരെയും പേടിയില്ലെന്ന് പറയുന്നവൻ കേന്ദ്ര സർക്കാരിന്റെ ഭയന്ന് വിറച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ, അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ.
എന്റെ പൊന്നാര ചങ്ങാതി, നമ്മൾ നീ പിന്നെ എന്താ വിചാരിച്ച? അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ ചോദിക്കുന്നുണ്ട്, നീ പിന്നെ എന്താ വിചാരിച്ച സ്വർഗത്തിൽ ഓസിന് കയറി പോകാൻ പറ്റുമെന്നോ? അല്ല, ഖുർആനിൽ കൂടെ തന്നെ ചോദിക്കുന്നുണ്ട്, ഈ സ്വർഗം നീ ഓസിന് കയറി പോറ്റാൻ പറ്റുന്ന ഊട്ടിയാണെന്ന് വിചാരിച്ചോ? അള്ളാന്റെ സ്വർഗത്തിൽ പോകണമെങ്കിൽ ഇത്തിരി കഷ്ടപ്പാടുണ്ട് വാപ്പാ. നീ വിചാരിച്ചു ഓസിനി ഉസ്താദന്മാര് പടച്ചവനെ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെയും ഇസ്ഹബിന്റെയും ബിലാലിന്റെ ഒക്കെ ചരിത്രം പറഞ്ഞത് പിരിക്കാനാണെന്നാ നീ കരുതി? അത് ഉസ്താദന്മാര് പിരിവ് നടത്താൻ പറഞ്ഞ ചരിത്രമാണെന്നാ നീ കരുതി? അല്ല. എടോ, ഈ പൗരത്വ ബിൽ എന്ന് പറയുന്ന നിയമം പണ്ടേ പാസാക്കിയില്ലേ? ആരാദ്യം പാസാക്കിയത്? ഖുറൈശികള്. അന്നത്തെ മുസ്ലിമിനെ നിനക്കറിയോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുറൈശികൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് സഹാബത്ത് പോകുമ്പോ അവരോട് പറഞ്ഞു, എടാ, ഈ നാട്ടിൽ നിന്നുണ്ടാക്കിയത് മുഴുവനും ഇവിടെ ഇട്ടിട്ട് നീയും നിന്റെ അള്ളായി മുഹമ്മദും കൂടെ പൊക്കോ, ഒന്നും കൊണ്ടുപോട്ട. എന്നെ പറഞ്ഞേ, നീയൊക്കെ ഈ മക്കത്ത് കിടന്ന് അധ്വാനിച്ചുണ്ടാക്കിയ സർവ്വത ഇവിടെ ഇടടാ, എന്നിട്ട് ഇട്ടിരിക്കണ വസ്ത്രത്തോടെ നീയും നിന്റെ റബ്ബ് മുഹമ്മദും പൊക്കോ. അവര് പറഞ്ഞു, എന്നാടാ എടുത്തോടാ, ഞങ്ങൾക്കൊന്നും വേണ്ട, എനിക്ക് അള്ളായി നബിയും മതിയെന്ന്. അവരെന്താ പറഞ്ഞേ, എനിക്ക് പറമ്പും വേണ്ട, ജാഗയും വേണ്ട, ബിൽഡിങ്ങും വേണ്ട, ഒന്നും വേണ്ട, അള്ളാ മതി, ഇതാ ഇന്നല്ല എന്ന് പറഞ്ഞ് വാരി ഇട്ടിട്ട് പോയി. അങ്ങനെ പോയപ്പോ അള്ളാ അവരെ സഹായിച്ചു. ഒന്നുമില്ലാതെ ഉടുതുണിയും ഇട്ടുകൊണ്ട് പോയ സഹാബത്ത് മദീനത്ത് ചെന്നപ്പോ രണ്ട് വീടുള്ളവൻ ഒരു വീട് കൊടുത്തു, നീ എടുത്തോ. രണ്ട് തോട്ടമുള്ളവൻ കൊടുത്തു, വീട്ടിൽ രണ്ട് നിലയുള്ളവൻ, സൗകര്യമുള്ളവൻ, നീ ആ റൂമിൽ കടന്നോ. ചരിത്രം After your channel, yan, punta po tayo dito sa YouTube studio. Ayan, loading. Yan na. After sa YouTube studio, ayan na, pupunta po tayo dito sa ating channel board. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തിനാ ഭയപ്പെടുന്നത്? എടാ ചെറുപ്പക്കാര, എന്തായാലും ഒരു ദിവസം മരിക്കുമല്ലോ. എന്തിനാ നമ്മളിങ്ങനെ ഭയപ്പെടുന്നത്? എന്തിനാ നമ്മൾ പേടിക്കുന്നത്? എടാ ചരിച്ചപ്പോഴേ ബാങ്ക് പിടിച്ചല്ലോ, ഒരു ചെവിയിൽ ഇഖാമത്ത് കൊടുത്തല്ലോ, ഇന്ന് വരെ അതിന്റെ നിസ്കാരം നടന്നിട്ടില്ല. നിസ്കരിക്കണമെങ്കിൽ ബാങ്ക് ഇഖാമത്തും കൊടുക്കണമല്ലോ. പക്ഷേ ജനിച്ചപ്പോഴേ ബാങ്ക് മിക്കാമത്തും കൊടുത്തത് ഏത് നിസ്കാരത്തിന് വേണ്ടി എന്നറിയോ? നിന്റെ മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടിയാ. കാരണം സമയമില്ല. മരിച്ചാ കുളിപ്പിച്ച് നിസ്കരിച്ച് കബറടക്കണം, ബാങ്ക് വിളിക്കാൻ പോലും സമയമില്ല. എടോ ഉമ്മയുടെ വയറ്റിൽ കിടന്നപ്പോഴേ അല്ല നിന്റെ മരണം നിശ്ചയിച്ചിട്ടില്ലേ? സിറാജ് ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടന്നു മാസങ്ങൾ പ്രായമായപ്പോഴേ ഞാൻ ഈ ദുനിയാവിൽ എവിടെ കിടന്ന് എങ്ങനെ മരിക്കുമെന്ന് എന്റെ റബ്ബ് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ആർക്കാടാ തടയാൻ പറ്റുന്നത്? ആർക്കാ എന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റുന്നത്? പേടിക്കുന്നത് എന്തിനാണ്? മഹാനായ സയ്യിദ് ബിൻ ജുബൈർ റളിയല്ലാഹു തആലാ അൻഹു, സയ്യിദ് ബിൻ ജുബൈർ റളിയല്ലാഹു തആലാ അൻഹുവിനെ ഹജ്ജാജ് എന്ന് പറയുന്ന ക്രൂരനായ ഭരണാധികാരിയുടെ മുന്നിലേക്ക് പിടിച്ചു കെട്ടി കൊണ്ടുപോവുകയാണ്. അവിടെ നിന്ന് മതം മാറാൻ പറഞ്ഞു. ഹജ്ജാജ് പറഞ്ഞു, മതം മാറാ, നീ ഞങ്ങളുടെ കൂടെ കൂടടാ സയ്യിദ്. അവിടെ നിന്ന് തയ്യാറായില്ല. നീയൊക്കെ എന്തു പറഞ്ഞാലും ഞാൻ നിങ്ങളുടെ കൂടെ കൂടില്ലടാ. പടച്ചവനെ ഹജ്ജാജിന്റെ ആൾക്കാരുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞത് അവൻ അത്ര അങ്ങ് രസിച്ചില്ല. അവനെന്തേ എല്ലാവരും കൂടി തീരുമാനിക്കുകയാണ്, ഇവനെ എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് വേണം ഇവനെ കൊല്ലാന്. ഹജ്ജാജിന്റെ അനുയായികൾ എന്ത് ചെയ്തെന്നറിയോ? സയ്യിദ് ബിൻ ജുബൈർ റളിയല്ലാഹു തആലാ അൻഹു, സയ്യിദ് ബിൻ ജുബൈർ റളിയല്ലാഹു തആലാ അൻഹുവിന്റെ കൈകാലുകൾ കെട്ടിയിട്ട് അവിടെ നിന്ന് കഴുത്തു വെട്ടുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് കടത്തിയിരിക്കുകയാ. അവിടെ നിന്ന് കഴുത്തു വെട്ടുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് കടത്തിയിരിക്കുകയാണ്. പടച്ചവനേ, ഹജ്ജാജ് തങ്ങളുടെ തലവെട്ടാൻ ഒരുത്തം വരുമ്പോ അവന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുകയാ. അവന്റെ കൈവിറച്ചുപോയി, അവന്റെ കൈവിറച്ചുപോയി. ഹജ്ജാജ് പറഞ്ഞു, ഞാൻ പെട്ടാം. പടച്ചവനെ, ഹജ്ജാജ് മഹാനായ സയ്യിദ് ബിൻ ജുബൈർ റളിയല്ലാഹു തആലാ അൻഹുവിന്റെ തല വെട്ടുന്നതിന് വേണ്ടി കടന്നു വരുമ്പോ ഹജ്ജാജിന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുകയാണ്. ഒരു പേടിയില്ലടാ ചെറുപ്പക്കാരാ, തല വെട്ടുമ്പോഴും ഒരു ഭയമില്ലടാ, എന്തിനാ പേടിക്കുന്നത്? ഹജ്ജാജിന് പോലും അത്ഭുതം തോന്നി. സയ്യിദ് ബിൻ ജുബൈർ റളിയല്ലാഹു തആലാ അൻഹുവിന്റെ തല വെട്ടി
മുറിക്കുകയാ. പൈപ്പ് പൊട്ടിക്കെട്ട് വെള്ളം ഒഴുകുന്നത് പോലെ രക്തമെന്ന് തെറിക്കുകയാണ്. അതാ ചരിത്രം പറയുകയാണ്, ഹജ്ജാജ് അതാ ജനങ്ങളെ വെട്ടിക്കൊല്ലുന്ന സ്ഥലം മുഴുവനും നിറഞ്ഞ് രക്തം വെളിയിലേക്ക് ഒഴുകുകയാ. ആദ്യമായിട്ടാണ് ആ സ്ഥലം നിറഞ്ഞ് രക്തം വെളിയിലേക്ക് ഒഴുകുന്നത്. ഹജ്ജാജിന് അത്ഭുതമായി. സയ്യിദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു തആല അൻഹുവിനെ വധിച്ചു കഴിഞ്ഞപ്പോ അവിടുന്ന് തന്റെ രോദാ തന്റെ വൈദ്യന്മാരെ വിളിക്കുകയാണ്. എന്നിട്ട് ഹജ്ജാജ് ആരും കേൾക്കാതെ ചോദിക്കുകയാ, ഇന്ന് വരെ ആരെ കൊന്നപ്പെടും ഈ സ്ഥലത്ത് നിന്ന് രക്തം വെളിയിലേക്ക് ഒഴുകിയിട്ടില്ല. ഇന്ന് വരെ നമ്മൾ ആരെ കൊന്നാലും ഈ സ്ഥലത്ത് നിന്ന് രക്തം വെളിയിലേക്ക് പോയിട്ടില്ല. ആദ്യമായിട്ടാണ് രക്തം വെളിയിലേക്ക് പോകുന്നത്. കാരണമെന്താ? ആ സമയത്ത് വൈദ്യന്മാര് പറഞ്ഞു കൊടുത്തു, നമ്മൾ ആരെ കൊല്ലാൻ കൊണ്ടുവന്നാലും തല വെട്ടുന്നതിന് മുമ്പേ അവൻ ചത്തിട്ടുണ്ടാകും. പേടിച്ച് മരിച്ചിട്ടാ കൊണ്ടുവരുന്നേ. നമ്മൾ ആരുടെ തല വെട്ടാൻ വരുമ്പോഴും അവന്റെ തല വെട്ടി മുറിക്കുന്നതിന് മുമ്പേ അവൻ മരിച്ചിട്ടുണ്ടാകും. പിന്നെ ചുമ്മാതാ വെട്ടണേ. പക്ഷെ ഈ ചെറുപ്പക്കാരനുണ്ടല്ലോ, ഓ മരിക്കുമ്പോഴും ചിരിച്ചോണ്ടാ കിടക്കണേ. ഒരു പേടിയുമില്ല, അവനൊരു ഭയവുമില്ല. അതുകൊണ്ടാ ഇത്രയും രക്തം. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ല ഹൃദയത്തിന്റെ അകത്ത് കയറിയ പിന്നെ അല്ലാഹുവല്ലാതെ ആർക്കും പേടിയില്ല. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആ ഈമാനാണ് സഹോദര നമുക്ക് വേണ്ടത്. ആ ഈമാനാണ് നമുക്ക് വേണ്ടത്. നമുക്കെന്തേ, നമ്മൾ നോക്കുന്നത് പടച്ചവനെ, എല്ലാ സംസ്ഥാനവും അവര് പിടിക്കുന്നല്ലോ. എടോ ബദർ ദിനം ആഘോഷിച്ചവരില്ലേ നമ്മൾ, ബദരീങ്ങൾ അനുസ്മരിച്ചവരില്ലേ നമ്മൾ. 313 സഹാബത്ത് പടച്ചവനെ കയ്യിൽ 7 ഒട്ടകം, കുതിര എത്ര കയ്യിലെണ്ണാവുന്ന കുതിരകൾ, ഒടിഞ്ഞ വാള്, തുരുമ്പിച്ച പരിച, വയറ്റി വല്ല ഉണ്ടോ? ഒന്നുമില്ല. എന്നാ മറുഭാഗത്ത് 1000 വരുന്ന 700 ഒട്ടകങ്ങൾ, പടച്ചവനെ കുതിരകൾ, ആയുധങ്ങൾ, ഗാനമേള നടത്തി കള്ളുകുടിച്ച് ഒട്ടകത്തെ വെട്ടി അരിഞ്ഞ് തിന്ന് സുഖിച്ചിട്ട് 1000 വരുന്ന സൈന്യം മറുഭാഗത്ത്, ആരാ ജയിച്ചേ? ബദറാകട്ടെ, ഉഹദാകട്ടെ, ഹന്തക്കാകട്ടെ, ഹൈബറാകട്ടെ, തബൂക്കാകട്ടെ, യർമൂക്കാകട്ടെ, നീ ഏത് യുദ്ധം വേണമെങ്കിലും എടുത്തു നോക്കിക്കോ, ഒരിടത്തും ഭൂരിപക്ഷം ജയിച്ചില്ല, ന്യൂനപക്ഷമാ ജയിച്ചേ. അതിന്റെ ചരിത്രമല്ലേ ഇത്? ഇവിടെ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? ബദറിന്റെ രണാങ്കണത്തിലേക്ക് പോകുന്ന ഒരു സഹാബി നബിതങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, നബിയെ എന്റെ കയ്യിൽ ഒന്നുമില്ല, നബിയെ യുദ്ധം ചെയ്യാൻ വാളുമില്ല, പരിചയമില്ല, ഒട്ടവും ഇല്ല, കുതിരയില്ല, ഒന്നുമില്ല. നബിതങ്ങൾ താഴെ കടന്ന ഒരു ഈന്തപ്പന മരത്തിന്റെ മടലെടുത്ത് കയ്യിൽ കൊടുത്തു. നബിതങ്ങൾ നിങ്ങളെ ചരിത്രം വായിച്ചു നോക്ക്, താഴെ കടന്ന ഒരു ഈന്തപ്പന മരത്തിന്റെ മടലെടുത്ത് കയ്യിൽ കൊടുത്തു. ഇതും കൊണ്ടാ യുദ്ധത്തിന് പോയെ. ആ സഹാബി പറയുന്നു, ഞാൻ ചെന്ന് നോക്കുമ്പോൾ വാളായി മാറിയെന്ന ആ മടല് പോലും അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. എടോ അല്ല നമ്മുടെ കൂടെ ഇല്ലേ, നമ്മൾ എന്തിനാ പേടിക്കണേ? അല്ലാ ഉണ്ടല്ലേ നമ്മുടെ കൂടെ. അല്ല ആരെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകാൻ തീരുമാനിച്ചു. ഹിജറ പോകാൻ തീരുമാനിച്ചപ്പോ ഷെയ്ത്താൻ തന്നെ പോയിട്ട് എല്ലാരോടും പറഞ്ഞു, മുഹമ്മദ് നാട് വിടാൻ പോകുന്നു, ഇന്ന് ലാസ്റ്റ് ദിവസവ, കൊല്ലണമെങ്കിൽ കൊന്നോ, ഇനി നിനക്കൊന്നും കിട്ടൂല. എല്ലാരടുത്തും പോയി പറഞ്ഞു കൊടുത്തു. അവസാന നബിതങ്ങളുടെ വീട് മുഴുവനും വളഞ്ഞു ശത്രുക്കൾ, വലിയ വലിയ ഗോത്രങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട യോദ്ധാക്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് വളഞ്ഞ് വെളിയിലിറങ്ങിയ വെട്ടണം, ആർക്കു വേണമെങ്കിലും വെട്ടാം. വാളും പിടിച്ച് എല്ലാവരും തയ്യാറായി വീടിന്റെ ചുറ്റുഭാഗത്ത് നിൽക്കുമ്പോ നബിതങ്ങള് മഹാനായ സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, അലിയെ, ഞാൻ കടക്കണ സ്ഥലത്ത് നീ കടക്കുവോ? ആ ചങ്ങാതിയുടെ ധൈര്യം ഒന്ന് നോക്കിക്കേ. നബിതങ്ങൾ ചോദിക്കണം, ഞാൻ കടക്കണ സ്ഥലത്ത് നീ കടക്കും? ഞാൻ കടക്കാൻ അബി, എനിക്കെന്ത് പേടി, എനിക്കെന്താ പേടി? നബിതങ്ങൾ യുദ്ധ അവസാനം വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ പോകുമ്പോ അതാ വരുന്ന മുഖർറബുൽ അംലാക്കും മലക്ക് ജിബിരീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നബിയെ, വാതില് തുറക്കുന്നതിന് മുമ്പ് ഒരു പിടി മണ്ണ് വാരണം. വാതില് തുറക്കുന്നതിന് മുമ്പ് ഒരു പിടി മണ്ണ് വാരണം. KGF കണ്ടിട്ട് ഓനാണ് ഏറ്റവും വലിയ നായകൻ എന്ന് കരുതി നടക്കുന്ന, ഇപ്പൊ ചാമ്പിക്കോടെ കാലമല്ലേ? അള്ളാഹു കാക്കുമാറാകട്ടെ. എല്ലാം ചാമ്പിക്കോ, അതാ ഇപ്പൊ ചാമ്പല നടക്കണേ. ചെറുപ്പക്കാർ മുഴുവനും, കളവന്മാര് വരെ എല്ലാ കുറച്ചുപേര് ഇങ്ങനെ ഇരിക്കും, ഒരുത്തൻ ഇങ്ങനെ നെളിഞ്ഞു വന്ന് കീറി ഇരുന്നിട്ട് ചാമ്പിക്കോ, നിന്നെയൊക്കെ നാളെ അള്ള എടുത്തിട്ട് ചാമ്പുന്നത് കാണാം. അള്ളാഹു കാക്കുമാറാകട്ടെ. തന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല, എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പം ആൾക്കാർ എഴുത്തെടുക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബിതങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, ഒരു പിടി മണ്ണ് വാരണം നബിയെ. മണ്ണ് വാരിയിട്ട് സൂറത്തു യാസീൻ, വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ, ഈ ആയത്ത് ഓതിയിട്ട് ഈ മണ്ണിൽ ഊതണം, വാതൽ തുറക്കണം, എല്ലാ ഭാഗത്തേക്കും വലിച്ചെറിയണം, ഇറങ്ങിപ്പോക്കണം.
അലൈഹി വസല്ലം തങ്ങൾ അവസാനം യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോ ഒരുപിടി മണ്ണു വാരിയിട്ട് ഈ ആയത്ത് ഓതിയിട്ട് ഓതി വാതിൽ തുറന്നു നാലു ഭാഗത്തേക്കും വലിച്ചിറങ്ങിയിട്ട് യോദ്ധാവിനെ പോലെ അവന്മാരുടെ കണ്ണിന്റെ മുന്നിൽ കൂടെ ഇറങ്ങിപ്പോയി. ജിബ്രീൽ AK-47 അല്ല കൊണ്ടുകൊടുത്തത്, അല്ലെങ്കിൽ വല്ല ആറ്റം ബോംബ് ഒന്നും കൊണ്ടുകൊടുത്തില്ല. എടോ മുസ്ലിമിന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന ഒരുപിടി മണ്ണു മതിയടോ, അതാ മുസ്ലിമിന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന ഒരുപിടി മണ്ണു മതി നമുക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവന്മാരുടെ കണ്ണിന്റെ മുന്നിലൂടെ ഇറങ്ങിപ്പോയി. പിന്നെയും ചരിത്രം പറയുന്നില്ലേ, അള്ളാഹുവിന്റെ പ്രവാചകനും അബൂബക്കർ സുദ്ദീഖ് തങ്ങളും കൂടെ ഗുഹയ്ക്കകത്ത് മുത്തിനബി അബൂബക്കർ തങ്ങളുടെ മടിയിൽ തലവെച്ച് കിടക്ക, അബൂബക്കർ തങ്ങളുടെ കൈകാലി വിറയ്ക്കുന്നുണ്ട്, പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. മുത്തിനബി ഞെട്ടി ഉണർന്നു, എന്തു പറ്റി അബൂബക്കറെ? നബിയെ മുകളിലേക്ക് നോക്കിക്കേ, ശത്രുക്കൾ എത്തിക്കഴിഞ്ഞു. നബിയെ മുകളിലേക്ക് നോക്ക്, ശത്രുക്കൾ എത്തി, അവരുടെ കയ്യിലിരിക്കുന്ന വാളിന്റെ വെളിച്ചം ഇതിനകത്ത് അടിക്കുന്ന നബിയെ, താഴേക്കെങ്ങാണ നോക്കിയ നമ്മളെ പിടിക്കും, നമ്മളെ കൊല്ലും. നബിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ചിരിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞ നബിയെ, നമ്മളെ പിടിക്കും നബിയെ. അവനെങ്ങാടവന്റെ കാലിലേക്ക് നോക്കിയാൽ നമ്മളെ പിടിക്കുമല്ലോ, നമ്മളെ വധിക്കുമല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകനെ ചിരിക്കുകയാണ്, പുഞ്ചിരിക്കുകയാണ്. യാ റസൂലല്ലാഹ്, എന്തിനാ നബിയെ ചിരിക്കുന്നത്? എന്തിനാ നബിയെ ചിരിക്കുന്നത്? അബൂബക്കറെ, നമ്മള് രണ്ടുപേരും മാത്രമല്ല, മൂന്നാമതൊരാള് കൂടെയുണ്ട്. നമ്മള് രണ്ടുപേരും മാത്രമല്ല ഇതിനകത്തുള്ളത്, മൂന്നാമനായിട്ടൊരാളുണ്ട് അബൂബക്കറെ. അതാരെന്നറിയോ? ഈ ലോകത്തിന്റെ അധിപനായ അല്ലാഹ് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ കൂടെ ഇല്ലേ അബൂബക്കറെ? നീ എന്തിനാ പേടിക്കുന്നത്? നീ മുകളിൽ നിൽക്കുന്നവൻ വിചാരിച്ചാൽ അവന്റെ കാലിലേക്ക് നോക്കാൻ പറ്റില്ല. അവൻ താഴേക്ക് നോക്കണമെങ്കിൽ അവൻ വിചാരിച്ചാ പോരാ, അല്ലാഹ് വിചാരിക്കണം അബൂബക്കറെ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, നിങ്ങൾ ഈമാനിനെ പരീക്ഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാ നമ്മളെ കടന്നു പോകുന്നത്. ഭയപ്പെടുത്താനാ നോക്കുന്നത്? അല്ലാഹു തന്നെ ഖുർആനിലൂടെ പറഞ്ഞതെന്ന് قالوا إنا لله وإنا إليه راجعون. ഇത് അല്ല തന്നെ പറഞ്ഞതല്ലേ, ഇത് അല്ല തന്നെ പറഞ്ഞതല്ലേ, മുസ്ലിമേ നിന്നെ പരീക്ഷിക്കുമടാ. അല്ല പറയുകയാ, നിന്നെ ഞാൻ പരീക്ഷിക്കും. എങ്ങനെ പരീക്ഷിക്കുമെന്നറിയോ? ഭയം തന്നെ ഞാൻ നിന്നെ പേടിപ്പിക്കും, നിന്നെ ഭയപ്പെടുത്തും, നിന്നെ കൊല്ലുമെന്ന് പറയും. നിന്നെ ഭയപ്പെടുത്തും, നീ പേടിച്ചു പോകരുത്, നീ ഭയന്നു പോകരുത്. അല്ലാഹു നിന്റെ ഈമാൻ ഉറച്ചതാണോ എന്ന് അല്ലാഹു നിന്നെ പരീക്ഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ എന്ത് ചെയ്യണമെന്നറിയോ? ആദ്യം ഈമാൻ ഉറപ്പിക്ക്. നമ്മുടെ ഹൃദയത്തിന്റെ തീമാൻ കേറട്ടെ. ഹിജാബിന്റെ വിഷയം വന്നപ്പോ റോഡിലിറങ്ങുകയാ, ഹിജാബിന്റെ വിഷയം വന്നപ്പോ റോഡിലിറങ്ങുകയാണ്, ഹലാലിന്റെ വിഷയം വന്നപ്പോ റോഡിലിറങ്ങുകയാണ്. ഈ റോഡിലിറങ്ങിയവന്റെ പെണ്ണമ്പുള്ള ഫർദയോ ഹിജാബോ ധരിക്കാറില്ല. ഹിജാബിന്റെ വിഷയം വന്നപ്പോ ഈ റോഡിലിറങ്ങി പ്രക്ഷോഭം നടത്തിയവന്റെ ഒക്കെ പെണ്ണമ്പുള്ളമാര് ഹിജാബ് ധരിക്കാറുണ്ടോ? ആദ്യം ചിന്തിക്കേണ്ടത് അവിടെയാണ്. വെളിയിലിറങ്ങി പ്രസംഗിക്കുന്നവന്റെ ഭാര്യയും മക്കളും ഹിജാബ് ഇടാറില്ല. ഹലാല് ഹറാമ്, നീ എന്ത് ഹലാലാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെയാ. ആദ്യം ദീൻ നിന്റെ വീട്ടിൽ കൊണ്ടുവാ, ആദ്യം നീ നിന്റെ വീട്ടിൽ ദീൻ കൊണ്ടുവാ, നിന്റെ കുടുംബത്തിൽ ദീൻ കൊണ്ടുവാ. ആദ്യം നിന്റെ ദീൻ നിന്റെ വീടിനകത്ത് പ്രാവർത്തികമാക്കുക. അങ്ങനെ വേണം നമ്മൾ പ്രതിരോധിക്കാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
ആദ്യം ദീൻ എവിടാ വേണ്ടത്? നമ്മുടെ വീട്ടിൽ. ആദ്യം മക്കളെ ഹിജാബ് ധരിപ്പിക്കുക. ആദ്യം ഹിജാബ് എന്താണെന്ന് പഠിക്ക്, പിന്നെ ധരിപ്പിക്കാം. ആദ്യം ഹിജാബ് എന്ത്, എന്താണ് ഹലാലി, എന്താണ് ഹറാമ് പഠിക്കും. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ഞാൻ ഇന്നലെ ഹറാമിൻ്റെ ഒരു വിഷയം വായിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഒരു ഹദീസ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഇതുവരെ അത് മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. ഇന്നലെ പ്രസംഗിക്കാൻ വേണ്ടി വിഷയം നോക്കിയപ്പോൾ മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല ഒരു ചരിത്രം വായിച്ചു. സുബ്ഹാനല്ലാഹ്, ഞാൻ ചിന്തിച്ചു, റബ്ബേ നമ്മളൊക്കെ എങ്ങനെ രക്ഷപ്പെടുന്നു. ആ ഒരൊറ്റ ചരിത്രം വായിച്ചപ്പോൾ, ഒരൊറ്റ ഹദീസ് വായിച്ചപ്പോൾ ഞാനിങ്ങനെ അത്ഭുതത്തോടെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കും, നമ്മളൊക്കെ എങ്ങനെ രക്ഷപ്പെടുമെന്ന്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹൃദയത്തിൻ്റെ അകത്തിറങ്ങിയാൽ അല്ല തരുന്ന ഒന്നാമത്തെ പ്രതിഫലം, നിനക്ക് അല്ലാതെ വേറെ ആരെയും പേടിയുണ്ടാകില്ല. അള്ളാഹു അങ്ങനെയുള്ള ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു അങ്ങനെയുള്ള ഈമാൻ നൽകുമാറാകട്ടെ. പക്കറ്റ് വിരിവുണ്ടോ? പക്കറ്റ് വിരിവുണ്ടോ? ഉണ്ട്. അൽഹംദുലില്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ ബക്കറ്റ് എടുത്തോ, ബക്കറ്റ് എടുത്തോ. എന്റെ പ്രിയപ്പെട്ടവരെ, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം അല്ലേ? ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും ഞാനും നിങ്ങളും പറയും. നമ്മൾ വിചാരിച്ചിരിക്കും നമ്മളെ കൊണ്ട്. ഖുർആൻ പറഞ്ഞല്ലോ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅന്തു മുസ്ലിമൂൻ. അല്ലാഹ് പറഞ്ഞതാ, മുസ്ലിമായിട്ടല്ലാതെ നീ മരിക്കരുത്, മുസ്ലിമായിട്ടല്ലാതെ നീ മരിക്കരുത്. മരിക്കുമ്പോ നീ ഷഹാദത്ത് കലിമ പറഞ്ഞിട്ടേ മരിക്കാവൂ. നമ്മൾ ഉറപ്പിച്ച് നടക്കാ പറയുമെന്ന്. എടോ, നമ്മൾ ഉറപ്പിച്ച് നടക്കാൻ നമ്മളിത് പറയുമെന്ന് നിങ്ങൾ ചരിത്രം എടുത്ത് വായിച്ചു നോക്കൂ. അള്ളാഹുവേ, എടോ അത്ര എളുപ്പമുള്ള കാര്യമാണെങ്കിൽ എന്തിനാ മരിക്കാൻ കിടക്കുന്ന മനുഷ്യന് ഷഹാദത്ത് കലിമ ഓർമ്മപ്പെടുത്തുന്നത്? ഏതുറക്കത്തിൽ ചോദിച്ചാലും പറയണ ദിക്കറല്ലേ? ഏതുറക്കത്തിൽ ചോദിച്ചാലും പറയണ ദിക്കറല്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, സംഘാടകർ ബക്കറ്റുമായിട്ട് കടന്നു വരികയാണ്. അച്ചവനെ, ഒരുപാട് പൈസ ചെലവുള്ള പരിപാടിയാണ് പടച്ചുറപ്പേ. സംഘാടകർ ബക്കറ്റുമായിട്ട് കടന്നു വരുമ്പോ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും ഭാഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. എല്ലാവരും ഒരു സദഖ എടുക്കണം. എന്നിട്ട് അല്ലാഹുവോട് പറയണം, അല്ലാഹ് മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ ഓർമ്മയോടെ പറഞ്ഞു മരിക്കാൻ നീ ഭാഗ്യം തരണേ അല്ലാ, നീ ഭാഗ്യം തരണേ അല്ലാ. അല്ലാഹുവിനോട് നീ ദുആ ചെയ്യണം, അല്ലാഹുവിനോട് പറയണം. വെറുതെ കിട്ടില്ല, മുത്തുനബിയല്ലേ പറഞ്ഞത്, അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, സദഖ ദുർമരണങ്ങളെ തൊട്ട് രക്ഷപ്പെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങള് മുസ്ലിം പെൺകുട്ടികൾ ആത്മഹത്യ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അച്ഛനെ കണക്കെടുത്ത് നോക്ക്, മുസ്ലിം സമുദായത്തിൽ ആത്മഹത്യ കുറവായിരുന്നു, പക്ഷേ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് മുസ്ലിം സമുദായത്തിലാ. പടച്ചവനെ, സദക്ക ദുർമരണത്തിന് തടയുമെന്നാണ്, മോശമായ ഈമാനില്ലാത്ത മരണത്തിന് തടയുമോ സദക്ക? അതുകൊണ്ട് ബക്കറ്റുമായിട്ട് കടന്നു വരികയാണ്. നിങ്ങൾ ഒരാൾ പോലും ഒഴിവാകരുത്. ഇത് കളിക്കേണ്ട കാര്യമല്ല, ഇത് തമാശയല്ല. ഇപ്പൊ നിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇബ്ലീസ് പറയുമോ കൊടുക്കല്ലേ? 70 ശൈത്താനെ പരാജയപ്പെടുത്താതെ ഒരു രൂപ ഒരു മനുഷ്യന് സദക്ക ചെയ്യാൻ കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഇപ്പോഴേ പരാജയപ്പെടുത്ത്, ആ ശപിക്കപ്പെട്ട മനം പരാജയപ്പെടുത്തി ഈ ബക്കറ്റിന്റെ അകത്ത് നീ സദക്ക ഇട്ടാൽ മരിക്കാൻ കിടക്കുന്ന സമയത്ത് നിന്റെ മരിച്ചുപോയ വാപ്പയുടെ രൂപത്തിൽ, നിന്റെ ഉമ്മയുടെ രൂപത്തിൽ കയ്യിൽ വെള്ളവും പിടിച്ചുകൊണ്ടേ ലാനത്താക്കപ്പെട്ട ശപിക്കപ്പെട്ട ഇബ്ലീസ് ഉണ്ടല്ലോ, അതാ നിന്റെ മരണ സമയത്ത് നിന്റെ ഇടതുഭാഗത്ത് കടന്നു വരും ഈമാനെ തട്ടിപ്പറിക്കാൻ, നിന്നെ വഴിപടപ്പിക്കാൻ. ആ സക്കറാത്തിന്റെ അവസ്ഥയിൽ അവൻ കടന്നു വരുമ്പോ അപ്പോഴും നിനക്ക് അവനെ പരിചയപ്പെടാ, അവനെ പരാജയപ്പെടുത്താൻ ഈ സദക്ക കൊണ്ട് കഴിയും സഹോദര. അതുകൊണ്ട് എല്ലാവരും മനസ്സറിഞ്ഞു കൊണ്ടൊരു സദക്ക ചെയ്യൂ. പക്കറ്റുമായി കടന്നു പോകുന്നവർക്ക് വല്ലാത്ത സ്പീഡാണ് വേണ്ട സഹോദര. നിനക്ക് വീട് പണിയാനല്ല, നിനക്ക് മക്കളെ കെട്ടിക്കാനല്ല, ഒരു നല്ല ലക്ഷ്യത്തിന് വേണ്ടിയാണ്. നിനക്ക് ഇതിനു പകരമാണ് അല്ലാഹു സ്വർഗം തരുന്നത്. അതുകൊണ്ട് സമാധാനത്തോടെ ഓരോ മനുഷ്യന്റെ മുന്നിൽ പോയി നിന്നിട്ട് അല്ലാഹുവേ യാചിക്കുകയാണെന്ന് കരുതണ്ട, ഇതൊരു നന്മയാ, ഇതൊരു നന്മയാ. അല്ലാഹുവേ
ആരെല്ലാം ഒരു നല്ല സദക്ക കൊടുക്കുന്നുണ്ടോ അവരുടെ ആക്കിപത്ത് നന്നാക്കണേ അല്ലോ, ഒരു നല്ല മരണം കൊടുക്കണേ അല്ലോ, ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം കൊടുക്കണേ അല്ലോ, വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരിക്കാ നീ ഭാഗ്യം കൊടുക്കണേ അല്ലോ, മാരകമായ അറുത്തു മുറിക്കുന്ന രോഗങ്ങളെ ക്യാൻസറും ട്യൂമറും കിഡ്നി രോഗമും ലിവർ രോഗമും പടച്ചവരെ നീ കാക്കണേ അല്ലോ, നീ രക്ഷപ്പെടുത്തണേ അല്ലോ. സദക്കത്തുറത്തിൽ പല സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്ന് ആദരമായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട്